ഹായ്, എല്ലാവർക്കും RR4 ഹെൽപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ബ്രെയിൻ ബൂസ്റ്റിംഗ് ആക്ടിവിറ്റീസുകളാണ്. ഈ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികൾ നമ്മൾ ചെയ്യിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് തിങ്കിങ് പവർ, കോൺസെൻട്രേഷൻ എന്നിവ വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. നമ്മൾ ഒരു ദിവസം എല്ലാ ദിവസങ്ങളിലും ഓരോ ആക്ടിവിറ്റികളായി നിങ്ങൾ ചെയ്യിപ്പിക്കണം. കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ എന്തായാലും ശ്രമിക്കണം. അപ്പോൾ ഇന്ന് ചെയ്യുന്ന ആക്ടിവിറ്റി നമ്മുടെ കളർ കൺസെപ്റ്റ് ഇല്ലാത്ത കുട്ടികൾക്ക് ഒന്നുകൂടി ഉപകാരപ്രദമാകുന്ന ഒരു ആക്ടിവിറ്റിയാണ്. കളർ കൺസെപ്റ്റ് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി കൂടിയാണ് ഇന്ന് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ബെൽ ബട്ടണും ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അമർത്തണം. എങ്കിൽ മാത്രമാണ് എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങനെയാണ് കുട്ടികളെ കൊണ്ട് ഈ ഒരു ആക്ടിവിറ്റി ചെയ്യിപ്പിക്കേണ്ടതെന്ന് നോക്കൂ. ഇതൊരു വർക്ക്ഷീറ്റാണ്. ഈ വർക്ക്ഷീറ്റിലാണ് നമ്മളിന്ന് ചെയ്യിപ്പിക്കുന്നത്. ഈ വർക്ക്ഷീറ്റിൽ ഞാൻ ഒരുപാട് സർക്കിളുകളാണ് വരച്ചിട്ടുള്ളത്. ചെറിയ ചെറിയ സർക്കിളുകളാണ് വരച്ചിട്ടുള്ളത്. ഇതിനെ 2 ഭാഗമാക്കിയിട്ടാണ് മാറ്റിയിട്ടുള്ളത്. എന്നിട്ട് ഒരു ഭാഗത്ത് നമ്മൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കളർ കൊടുക്കുക. കുട്ടിക്ക് അറിയാത്ത കളറാണ് കൊടുക്കുക. ഇനി എല്ലാ കളറുകളും അറിയുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് ഈ പ്രവർത്തനം അവരുടെ കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രവർത്തനം നമുക്ക് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഞാനിങ്ങനെ സർക്കിളുകൾ വരച്ചു. എന്നിട്ട് അതിനെ 2 ഭാഗമാക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു ഭാഗത്താണ് നമ്മൾ കളർ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, വ്യത്യസ്തമായ കളർ, വ്യത്യസ്തമായി നമ്മൾ ഒരേ രീതിയിലല്ല, ഗ്യാപ്പ് ഒന്ന് ഇടവിട്ടിട്ട് വ്യത്യസ്തമായ കളറുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സർക്കിളിൻ്റെ അതേ ഷേപ്പിലുള്ള സർക്കിൾ വെട്ടിയെടുത്ത് അതിനെ 2 ഭാഗമാക്കി മാറ്റണം. 2 ഭാഗമാക്കി മാറ്റി നമ്മൾ ഇതുപോലെ ഹാഫ് ഭാഗം എടുത്ത് അതിന് കളർ ചെയ്യണം. ഇവിടെ കൊടുത്ത അതേ കളറുകളായിരിക്കണം. അത്ര എണ്ണം കളറുകളുടെ കഷ്ണങ്ങൾ നമുക്ക് ഇവിടെയും വേണം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ കൂടെ നമുക്ക് പശയും കൂടി ഉപയോഗിക്കാം. എന്നാണ് ഇത് നമുക്ക് ഒട്ടിക്കാനായിട്ട് ആവശ്യം വരും, പശ. അപ്പോൾ എങ്ങനെയാണ് ഇനി കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത് നോക്കാം. നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഓരോ നിറങ്ങളും തിരിച്ചറിഞ്ഞ് ഇതിൽ നിന്നും കുട്ടികൾ സെലക്ട് ചെയ്തെടുക്കണം. ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കളറുകൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ പച്ച കളറാണ് കൊടുത്തിട്ടുള്ളത്. പച്ച കളറിൻ്റെ പകുതി ഭാഗവും എന്ത് കളറാണ്? പച്ച കളറാണ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നും ആ ഒരു പച്ച കളർ സെലക്ട് ചെയ്ത് അത് ഇവിടെ പശ വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കണം. അപ്പോഴാണ് ആ ഒരു വർക്ക് അവിടെ ഫിനിഷിങ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഇനി മുഴുവൻ വർക്കും കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചെയ്യാം. ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? ഇതിൻ്റെ ഓരോ നിറങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം ഇതിൽ നിന്നും കണ്ടെത്തി ഇതിലൊട്ടിക്കണം. എന്ത് കളറാണത്? പച്ച. അപ്പോൾ പശ വെച്ച് തേക്കുന്നു. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? അതിൽ ഒട്ടിക്കുന്നു. നല്ല വൃത്തിയായിട്ട് ഒട്ടിക്കണം. അതൊരു വൃത്തമാണ്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഒട്ടിക്കണം. ഓക്കെ, വെരി ഗുഡ്. അടുത്തത് എന്ത് കളറാ? നീല. ഏതാണ് നീല? ഇതല്ലേ അടുത്തത്? ഇതല്ലേ ചെയ്യുന്നത്? ഇതെന്ത് കളറാണ്? മഞ്ഞ. ഓക്കെ. അപ്പോൾ നമ്മൾ കുട്ടികളോട് ഓരോ കളറുകൾ എടുക്കുമ്പോഴും കുട്ടികളെ കൂടെ ചോദിക്കണം ഏത് കളറാണ് എന്ന് നിങ്ങൾ ചോദിക്കണം. എല്ലാ കുട്ടികൾക്കും കളർ കൺസെപ്റ്റ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഓരോ കളർ കുട്ടി നിന്ന് എടുക്കുമ്പോഴും കുട്ടിയോട് ചോദിച്ചിട്ട് വേണം അത് ഒട്ടിക്കാനുള്ള അനുവാദം കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ കുട്ടികളുടെ കൂടെ ഇരിക്കാനായിട്ട് ശ്രമിക്കണം. കറുപ്പ്. എന്ത് കളറാണ്? ബ്ലാക്ക്. ഓക്കെ, ഇത് എന്ത് ഷേപ്പാണ്? സർക്കിൾ. വെരി ഗുഡ്. നെക്സ്റ്റ് അടുത്തത് എന്താണ്? റെഡ്. നിങ്ങൾ ഒരിക്കലും മറക്കരുത്, ഈ ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ കളർ ചോദിക്കാനായിട്ട് മറക്കരുത്. കുട്ടികൾ തിരിച്ചറിഞ്ഞ് ഒട്ടിക്കും, പക്ഷെ അവർക്ക് അപ്പോഴും ആ ഒരു കളർ കോൺസെപ്റ്റ് പൂർണ്ണമാകണമെന്നില്ല. അപ്പോൾ എന്തായാലും ഒപ്പം ഇരുന്ന് ഇതിലെ ഓരോ കഷ്ണങ്ങൾ അവർ സെലക്ട് ചെയ്യുമ്പോഴും നിങ്ങൾ കളർ അവരോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ബ്ലാക്ക്.
നല്ലൊരു ആക്ടിവിറ്റിയാണ്. കുട്ടികൾക്ക് കുറച്ച് നേരം ഒതുങ്ങിയിരിക്കുന്നതിനും കുട്ടികളുടെ തിങ്കിങ് പവറും കോൺസെൻട്രേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഒക്കെ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ആക്ടിവിറ്റിയാണ്. നമുക്കധികം മെറ്റീരിയൽസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ ഉണ്ടാവുന്ന പേപ്പർ, കളർ ഇത് മാത്രമാണ് ആവശ്യമുള്ളൂ. അത് ഉപയോഗിച്ച് നമ്മൾ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ആക്ടിവിറ്റിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളത് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. നമ്മുടെ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ കൊണ്ട് നമുക്കിത് ചെയ്യിപ്പിക്കാം. എന്നാൽ ഈ 6 വയസ്സിന് ശേഷവും നമുക്ക് കളർ കൺസെപ്റ്റ് ഒന്നും ഇല്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെ കൊണ്ടും ഈ ഒരു ആക്ടിവിറ്റിയൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കാനായി പറ്റും. എന്ത് കളറാണ്? റെഡ്. എന്ത് കളറാണ്? ബ്ലൂ. ഗുഡ്. ഇത് എന്ത് ഷേപ്പിലാണ് നമ്മൾ ഒട്ടിക്കുന്നത്? സർക്കിൾ ഷേപ്പാണ് ഇതിനുള്ളത്. വെരി ഗുഡ്. നെക്സ്റ്റ് റെഡ്. എന്ത് കളറാണ്? റെഡ് നിറത്തിലുള്ള ഒരു വെജിറ്റബിളിന്റെ പേര് പറയും. ഒരു വെജിറ്റബിളിന്റെ പേര് പറഞ്ഞതാണ് റെഡ് നിറത്തിലുള്ള. ടൊമാറ്റോ. ഒരു ഫ്രൂട്ടിന്റെ പേര് പറയൂ. ആപ്പിൾ. ഗുഡ്. യെല്ലോ നിറത്തിലുള്ള ഒരു ഫ്രൂട്ടിന്റെ പേര് പറഞ്ഞുതരോ. പൈനാപ്പിൾ. ഗുഡ്. അടുത്ത കളർ ഏതാണ്? ഗ്രീൻ. നമ്മൾ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ കുട്ടികളുടെ കൂടെ മാക്സിമം ഇരുന്ന് അവരോട് സംസാരിച്ച് അവർക്കുള്ള ഒരു മോട്ടിവേഷൻ, ഒരു എനർജി നമ്മളിങ്ങനെ സംസാരിച്ച് അവരെ കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടണം. നമ്മൾ അവരെ നിർബന്ധിതമായി ചെയ്യിപ്പിക്കല്ല. ഇതൊരു ഗെയിമിലൂടെയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യിപ്പിക്കേണ്ടത്. യെസ്, വെരി ഗുഡ്. അപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ട് ഒപ്പം ഇരുന്ന് നല്ല രസകരമായ രീതിയിൽ നിങ്ങൾ രക്ഷിതാക്കളെ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കണം. നമ്മൾ ഒരു ഒക്യുപേഷണൽ തെറാപ്പിക്ക് പോയാലും ഒരു റെമഡിയൽ എഡ്യൂക്കേഷൻ ആയാലും എന്തിനായാലും നമുക്ക് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികളാണ് അവിടെ നിന്നും അവർ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ അത് വീട്ടിൽ വന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇത് കണ്ടിട്ടായാലും നിങ്ങൾ വീട്ടിൽ വന്ന് കുട്ടികളുടെ അടുത്ത് എത്രത്തോളം അത് അപ്ലൈ ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കുട്ടികളെ കൊണ്ട് കിട്ടുന്ന സമയം ഉപയോഗിച്ച് മാക്സിമം ഇത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ ഈ സർക്കിളൊന്നും അവർക്ക് കൃത്യമായിട്ട് ഒട്ടിക്കാൻ കഴിയണമെന്നില്ല. ഈ ഒരു ഇതൊരു സർക്കിൾ രൂപമാണെങ്കിൽ ഇത് കൃത്യമായിട്ട് ഒട്ടിച്ചാലാണ് അതൊരു സർക്കിൾ ആവുള്ളൂ. അപ്പോൾ അവർക്കത് ചിലപ്പോൾ അതിനുള്ള ആ ഒരു കപ്പാസിറ്റി ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ അവരെ കൊണ്ട് ഒരു ദിവസം മാത്രമേ ഒരു ആക്ടിവിറ്റി ചെയ്യിപ്പിച്ചാൽ പോരാ, ഒരുപാട് ദിവസം റിപ്പീറ്റ് ചെയ്തിട്ട് ഇത് കറക്റ്റ് ആവുന്നത് വരെ നിങ്ങൾ ചെയ്യിപ്പിക്കണം. ചിലപ്പോൾ അവർ ഡിസോർഡർ ആയിട്ടായിരിക്കാം ഒട്ടിക്കുന്നത്, കളർ കോമ്പിനേഷൻ മാച്ച് ഉണ്ടാവില്ല, മുകളിലുള്ള ഭാഗം തന്നെ താഴെ ഒട്ടിക്കണം എന്നില്ല. അപ്പോൾ നിങ്ങൾ അത് കറക്റ്റ് ആവുന്നത് വരെ അത് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഏത് കളറാണത്? യെല്ലോ. കുട്ടി ഓക്കെ. ബ്ലൂ. എന്ത് കളറാണ്? ബ്ലൂ. വെരി ഗുഡ്. ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു സ്റ്റാർ കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്താണോ ഇഷ്ടപ്പെടുന്ന സാധനം അത് അവർക്ക് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഓഫേഴ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ടത് ചെയ്തു തരും. ഇങ്ങനത്തെ ആക്ടിവിറ്റികൾ ചെയ്യിപ്പിക്കുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് എന്തായാലും നല്ല മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അത് രക്ഷിതാക്കളെടുക്കുന്ന ഒരു ഫീഡ്ബാക്ക് നോക്കിയപ്പോൾ അങ്ങനെയാണ് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളെ കുട്ടികളെ കൊണ്ട് ഇപ്പോൾ ഹൈപ്പർ ആക്റ്റീവ് ആയുള്ള കുട്ടികളെ കൊണ്ട് നമുക്ക് ഈ ഒരു ആക്ടിവിറ്റി ചെയ്യിപ്പിക്കാം. കുറച്ച് നേരം അവർക്കൊരു അറ്റൻഷൻ കിട്ടുന്നതിന് നല്ല പ്രവർത്തനമാണത്. അപ്പോൾ നിങ്ങൾ എന്തായാലും എല്ലാ രക്ഷിതാക്കളും ഇത് കാണണം, വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതുപോലെ പ്രവർത്തനങ്ങൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളുമായി കാണാം.